ഇത് മൂക്കുന്ന് മല അടുത്തുള്ള ഒരു മലയാണ്. എന്ത് കാറ്റും അത്, പെട്രോളൊക്കെ പോകില്ല അടിച്ച് കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ അങ്ങോട്ട് വഴിയൊന്നുമില്ല, പോകാൻ പറ്റില്ല. 1/2 ലിറ്റർ പെട്രോൾ പോയി കയറ്റം കയറിയപ്പോൾ. ഈ ബാക്കിയുള്ള 1/2 ലിറ്റർ പെട്രോൾ ഉണ്ട്, അതിൽ വീട്ടിൽ പോയി ചേരണം. ഉള്ള ഇങ്ങോട്ടൊക്കെ ആളൊന്നും വേറൊന്നും ഇല്ല. പുലിയൊക്കെ വല്ല പുലിയും കരടി വന്നു കഴിഞ്ഞാൽ തീർന്ന് ബൈക്ക് ഇട്ട് ഓടണ്ട തന്നെ. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് ട്രിപ്പ് പോവുകയാണ് കോവളം വരെ. അപ്പോൾ കോവളം ഇവിടെ നിന്ന് കറക്റ്റ് 22 കിലോമീറ്റർ ദൂരം ഉണ്ടേ. ഓക്കെ, നമുക്ക് ചായ കുടിച്ചിട്ട് പോവാം. അപ്പോൾ ഹൈവേ നിന്ന് ലെഫ്റ്റ് എടുക്കുകയാണ് സർവീസ് റോഡിലോട്ട്. ഓ അടിപൊളി അല്ലേ, സൂപ്പറായിരിക്കുന്നു, വേറെ ലെവൽ. ആ കടൽ കാറ്റിൻ്റെ മണം ഇവിടെ നിന്ന് അടിച്ചു തുടങ്ങി കേട്ടാ, നല്ല മണം അല്ലേ. ബീച്ച് വന്നേ ബീച്ച് പൊളി. അപ്പോൾ സൂപ്പറായി. ഇതായി ഓക്കെ. അങ്ങനെ മത്സരമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ നിന്ന് ഇറങ്ങി എന്തായാലും, കാരണം നമുക്ക് കുറച്ച് ജോലി കാര്യങ്ങൾ കൊണ്ട് നമുക്കൊരു 3 മണിയാകുമ്പോൾ കോവളം വരെ പോകണം. അതുകൊണ്ട് നമ്മളിവിടെ ഒരു 1.5 മണിപ്പണിത്രയായി. മണിപ്പോൾ എത്ര കറക്റ്റ് 1 മണിയാകുമ്പോൾ പോകണം അല്ലേ. അപ്പോൾ ഇവിടെ അടുത്ത് നടക്കുന്ന ഗെയിം എന്ന് പറയുന്നത് ലെമൺ ആൻഡ് സ്പൂണാണ്. അപ്പോൾ അത് നമുക്ക് കാണാൻ സമയമില്ല. അപ്പോൾ ഓട്ടം മത്സരം തവളച്ചാട്ടം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കാണണം. വടംവലി ഉണ്ടെന്നാണ് പറഞ്ഞത്, വൈകിട്ടാവും പറഞ്ഞത്. അതുകൊണ്ട് നമ്മളിപ്പോൾ എന്ത് ചെയ്യാം, ഓക്കെ നോക്കട്ടെ. എന്നാലും നമുക്ക് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും വടംവലി നടക്കും. അപ്പം നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ അത് എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ വീട്ടിൽ പോകും അല്ലേ. എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം ഞാൻ എന്തിനു കരയാണ്, വാളെ തെറ്റി എപ്പം നോക്കിൽ കരയിൽ ചിരിക്കല്. ഇവ ആര് പറയാം കരയിൽ ചിരിക്കില്ലെന്ന്. ഇത് ആര് എവിടെ കൂടെ പോകണം നമ്മളിപ്പം? മൂക്കുത്തി മലയാണ്, ഇതാ കാണാൻ പറ്റണ പാറൊക്കെ ഇടിച്ചില്ലേ അവിടെ കോറയും. അപ്പം അവിടെ കോറയൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ട് നമുക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അങ്ങോട്ട് വിടൂല. അങ്ങോട്ട് എൻട്രി ഇല്ലെന്നാണ് പറയണം നന്ദു. അപ്പോൾ നേരെ അങ്ങോട്ട് റൈറ്റാ നേരെ അല്ലേ. അപ്പോൾ നമുക്ക് നേരെ എവിടെ പോകാൻ ഒരു ഐഡിയ ഇല്ല, ചുമ്മാ അങ്ങനെ ഇറങ്ങാമെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ വെതർ എന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്, നല്ല വെയിലല്ലേ. ഈ വെയിലത്ത് കറങ്ങേണ്ട ഒരു ആവശ്യമില്ല. ഹെൽമെറ്റ് വെച്ചില്ല നന്ദു, നീ പോലീസ് പിടിക്കുമോ? ഓണ സമയമാണ്. നീയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, പറ്റി അടിക്കാൻ 500 കൊടുക്കേണ്ട തന്നെ. ആ സൂപ്പർ റോഡല്ലേ, സ്മൂത്ത് ആയിരിക്കണം, അടിപൊളിയായിട്ടാ. മലയം ദൈവസഭ റോഡ് സൂപ്പർ റോഡാണ്. ഇങ്ങോട്ടൊക്കെ റോഡ് വേറെ ലെവലാണ്. നമ്മളെ സിറ്റിക്കകത്ത് ഇങ്ങനെ റോഡില്ല അതുപോലെ. ഇപ്പോൾ വ്ളോഗിൽ ചെറിയൊരു പ്ലാൻ ചേഞ്ച് ഉണ്ട്, വേറെ ഒന്നുമില്ല, എല്ലാം ക്യാൻസൽ. ഒരിടത്ത് പോകണ്ട, കാരണം ഈ നട്ടുച്ച വെയിലത്ത് എവിടെ പോവാൻ അല്ലേ. പോലോ ഈ നട്ടുച്ച വെയിലത്ത് എവിടെ പോയാലും മുട്ട വെയിലാണ്. അവിടെ വേണമെങ്കിൽ മൂക്കുന്നി മല കാണിച്ചത് അവിടെ നിന്ന് കണ്ട, അതില്ലേ എത്ര മാത്രം മതി, വേറെ ഒന്നുമില്ല ഇന്നത്തെ വ്ളോഗിൽ. ശരി കുഴപ്പമില്ല, കയറാൻ പറ്റുമെങ്കിൽ പോവാം മൂക്കുന്നി മലയിൽ പോവാം. എങ്ങോട്ട് റൂട്ട് കണ്ടേ പറ. നേരെ പോയിട്ട് നടന്നു കയറാനേ പറ്റും. ഈ നട്ടുച്ച വെയിലത്ത് നടന്ന് കയറണം. ശരി, എന്നാലും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് അവിടെ പോകാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ വീട്ടിൽ പോകാം. ഓക്കെ. വലിയ ഓർമ്മയില്ല. ഇപ്പോൾ മൂക്കുന്നി മലയിൽ പോകാനുള്ള വഴി ഈ വഴിയാണ്. അപ്പോൾ ആർക്കെങ്കിലും മൂക്കുന്നി മല പോകണമെന്നുണ്ടെങ്കിൽ ഈ വഴി കയറണ്ടെന്ന് പറയാൻ പറഞ്ഞത്, കാരണം ഇവരെ വിശ്വസിച്ച് കയറാൻ പറ്റൂല. അപ്പം പലതും പറയും മൂക്കുന്നി മല കയറാൻ ഈ വഴിയാണ് മുടുക്കുവഴിയാണെന്നൊക്കെ. അവിടെ മിലിറ്ററിക്കാരന്മാരൊക്കെ ഉണ്ട്, നമ്മളെ പിടിച്ച് വെടി വയ്ക്കും മിക്കവാറും. ഞാൻ ഒരിക്കൽ പാടാം മൂക്കുന്നി മലയിൽ ഇവിടെ തന്നെ ഫുഡ് എടുക്കാൻ വേണ്ടി പോയി സൊമാറ്റോയ്ക്ക്. മിലിറ്ററിക്കാരാണ് വന്നിട്ട് അതുപോലെ അകത്ത് കയറാൻ പറ്റൂല, ഇവിടെ ഫുഡ് തന്നിട്ട് പോകാൻ പറഞ്ഞു. അവിടെ ഫയറിംഗ് ആണെന്ന്. ചള്ള ഇതിനെ മൂക്കുന്നി മല അല്ലേ ഇപ്പം നിൽക്കുന്ന മല? ഇത് മൂക്കുന്നി മല താഴത്ത് അല്ലേ, അടിവാരം. ഇത് മൂക്കുന്നി മല അടുത്തുള്ള ഒരു മലയാണ്, ചെറിയ കുന്നാണല്ലേ. ആ ഇത് കൊള്ളാം, നല്ല സീനറി ഉണ്ട്. ഇതെന്ത് കാറ്റും അത്, പെട്രോളൊക്കെ പോകില്ല അടിച്ച് കംപ്ലീറ്റ് ആയിട്ട്. ഓക്കെ പയ്യെ കയറാം. പ്രൈവറ്റ് റോഡ് പ്രോപ്പർട്ടി ഓഫ് കണ്ണ മൈതാനം ആൻഡ് കമ്പനി. അപ്പോൾ അങ്ങോട്ട് വഴിയൊന്നുമില്ല, പോകാൻ പറ്റില്ല. ഇതിനെ മൂക്കുന്നി മലയാണ് തോന്നണം കേട്ടോ അല്ലേ. അപ്പോൾ ഇത് വഴി അത് കൊള്ളാം. അപ്പോൾ നമുക്ക് മുകളിൽ കയറാൻ പറ്റില്ല, അങ്ങോട്ട് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വന്ന വഴി തിരിച്ച് പോവുകയാണ്. ശരി, വണ്ടി വളച്ച് വന്ന വഴി പോവാം. ഇതോ ഒരു പട്ടി മിക്കവാറും നമ്മൾ ഓട്ടിക്കാം പട്ടി. പറഞ്ഞ് ചോദിക്കും ഇങ്ങോട്ടത്തെ മക്കളെ കയറിയത്. അപ്പോൾ നമ്മൾ പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ കോറയിൽ നമ്മൾ പുതിയൊരു കോൺട്രാക്ട് വർക്ക് എടുക്കാൻ വന്നിരിക്കുകയാണ്. ആ കോൺട്രാക്ട് വർക്കിൻ്റെ മാനേജറാണ് നീ, ഞാൻ സൂപ്പർവൈസർ പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ വണ്ടിയും പിടിച്ച് വാങ്ങിച്ച് അകത്ത് വെച്ചളായി. മക്കൾ ഇവിടെ നില്ല്, കണ്ണന്താൻ അണ്ണ വന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറയും. ഉള്ള കുത്തിറക്കം
നമ്മൾ ചുമ്മാ അങ്ങനെ കറങ്ങാറങ്ങി ഓണത്തിന്, വേറെ ഒന്നുമില്ല, ഒന്നും അടിക്കല്ല നമ്മളൊന്നും. വാഴത്തോട്ടമുണ്ട്, നേരെ കൃഷിയൊക്കെ ഉണ്ട് അവിടെയൊക്കെ. ഇപ്പോൾ ഇതൊക്കെ കാണിച്ചല്ലോ അല്ല പോലെ, ഇതൊക്കെ മതിയല്ലേ. 1 ലിറ്റർ പെട്രോൾ പോയി കയറ്റം കയറിയപ്പോൾ. ഈ ബാക്കിയുള്ള 1/2 ലിറ്റർ പെട്രോൾ ഉണ്ട്, അതിൽ വീട്ടിൽ പോയി ചേരണം. ഓൾ ഗ്യാസ്. അപ്പോൾ ദയവേത് ഈ വഴിയിൽ നിന്ന് മൂക്കുതിമല കയറാൻ വന്ന് കളയൽ, ഇങ്ങോട്ടൊന്നും വഴിയൊന്നുമില്ല കേട്ടല്ലോ. നന്ദു പറയണത് അവിടെ പോയിട്ട് അവിടെ നിന്ന് റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ മൂക്കുതിമല കയറാൻ വഴിയുണ്ടെന്നാണ് പറയണത്. നോക്കാന്ന് ഇതുവഴി പോവാന്നാ. ഇത് എയർപോർട്ടല്ലേ, എയർഫോഴ്സ്. ഇവിടെ ഞാൻ പോയിട്ടുണ്ട്, ഇവിടെ ഗാറ്റ് പൂട്ടിക്കുന്നു. അവിടെ ഞാൻ വന്നിട്ടുണ്ട്, സൊമാറ്റോ ഫുഡ് കൊടുക്കാറുണ്ട്. അവിടെ ഗാറ്റ് ഉണ്ട്, അവിടെ മെയിൻ ഗാറ്റ്. ആ ഗാറ്റിൽ എയർഫോഴ്സിൻ്റെ സംഭവമാണ് ഇതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് നമ്മളെ കയറ്റി വിടില്ല. പക്ഷെ അവിടെ സൈഡിൽ മുടുക്കുണ്ട്, ആ മുടുക്കുവഴി വഴി ഉണ്ടോ? ശരി, ഓക്കെ. നന്ദു പറഞ്ഞത് ഇങ്ങോട്ട് വഴി ഉണ്ടെന്നാണ് പറയണത്. നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഇതൊരു മെയിൻ ഗാറ്റാണ് എയർഫോഴ്സിൻ്റെ. ഇതുവഴിയാ വണ്ടി ഇങ്ങോട്ട് ഇറങ്ങോടെ, ഇതുവഴി പോവാന്ന് പറയുന്നത്. വണ്ടി ഇങ്ങോട്ട് ഇറങ്ങുമെന്തോ ആർക്കറിയാം. ഓ വഴി ഉണ്ടാ, മൈ ഗോഡ്, ഇതൊരു വല്ലാത്ത വഴിയായിപ്പോയി ഗൈസ്. എൻ്റെ വണ്ടി കണ്ടാവും മിക്കവാറും, ആൾറെഡി പോയാലും വേണ്ട സമയമായി. പോകുന്ന വഴിക്ക് പമ്പുണ്ടോ, പെട്രോൾ പമ്പുണ്ടോ ആ വഴിക്ക്? ഓ അയ്യോ തീട്ടോ, അത് തീട്ടമല്ല, ചക്ക അഴുവി കിടക്കണം. അല്ല ശരി തന്നെ, നമ്മളെങ്ങനെയൊക്കെയോ മൂക്കുന്നിമലയുടെ ഉച്ചിയിലെത്തി അല്ലേ. ആശിസിൻ്റെ വീട്, അവിടെ വഴിയില്ല. ഉണ്ടോ വണ്ടി അടിച്ചോട്ട് പോവില്ലാരും. ഓക്കെ, ഇവിടെയാണ് നന്ദു പറഞ്ഞ വഴി. അപ്പം അങ്ങോട്ട് റോഡ് ഓഫ് റോഡാണ്. ഇതുവഴിക്ക് വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ അപ്പോൾ പണിയായിപ്പോൾ. ഉണ്ടാ വഴിയൊന്നുമില്ല. മൂക്കുന്നിമല ഇറങ്ങിയ ടീമുകൾ നോക്ക്, കഷ്ടം. കംപ്ലീറ്റ് എയർഫോഴ്സിൻ്റെ കൺട്രോളിലിരിക്കുന്ന സ്ഥലമാണ്. സൈഡിലുള്ള വഴിയൊക്കെ പുതുവഴി. ഇങ്ങനെ പോണത്? ഓ അങ്ങോട്ട് വഴിയില്ല, കാട് വഴി കയറിപ്പോയി മലക്കകത്ത് പെർമിഷൻ ഇല്ലാതെ അല്ലേ. ഓണ സമയത്ത് വല്ല പാമ്പ് അടിച്ചാൽ ശരിയാവില്ല. ബെസ്റ്റ് ടീമുകൾ. ഞാൻ വിചാരിച്ച് കഴിഞ്ഞ വർഷം വന്ന് കാണുന്നത്, 20 വർഷം മുമ്പ് വന്നിട്ടാണ് ഇപ്പോൾ കഥ പറയണത്. അന്നൊരിക്കൽ വന്നിട്ടുണ്ടെന്ന്. അന്നെന്ന് പറയാമല്ലോ, വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറയണം. ശരി, ഓക്കെ, വാ. നല്ലൊരു ഓഫ് റോഡ് കാണിച്ചല്ലോ അല്ലേ. എന്നിട്ട് വേണം വല്ല പെരുമ്പാമ്പ് വീടുക പോവാന്നായിട്ട്. കാട് കണ്ട കംപ്ലീറ്റ്. ശരി വാ പോവാം. ഇപ്പോൾ വந்த വഴി തിരുമ്പോൾ പോകാം. ഓക്കെ, ഇപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. ചുമ്മാ പറ്റിക്കുകയാണ് വിളിച്ചോണ്ട് പോയി. ഇവന് വണ്ടിയിൽ കറങ്ങണം, മനസ്സിലായത് ആ പ്ലാനാണ്. അതിനൊരാളെ കെട്ടി വിളിച്ചവായ നമ്മളെ വെച്ച് നല്ല യൂസ് ചെയ്യണം. ഓക്കെ, അങ്ങനെ നമ്മൾ ഇവിടുത്തെ റൗണ്ട് കഴിഞ്ഞ്. ഇനി അടുത്ത വഴി ഉണ്ടോ മൂക്കുത്തിമല പോകാൻ? ചെയ്യുന്നല്ലോ. അടുത്തൊരു പ്ലാനുണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഇത് നമ്മൾ നേരെ വീട്ടിൽ പോണ വഴിയാണല്ലേ. ഇതൊരു ചെറിയ റൈഡ്, നല്ലൊരു റൂട്ടാണ്, നല്ല രസമാണ് അങ്ങോട്ട് പോകാൻ. നല്ല കാടും മലകളും അല്ലേ. മലയുണ്ടോ? കാടുണ്ടല്ലേ, മലയില്ല. റോഡ് സൂപ്പറായി. ശരി, ഓക്കെ. അപ്പോൾ ഇതുവഴി ഒരു ചെറിയ റൈഡുണ്ട്, ചെറിയ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞു നന്ദു. കുറച്ച് കാടുണ്ട്, പോകുന്ന വഴി കോറയുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. കോറയത് കയറാൻ പറ്റുമോ? പാറമട അല്ലേ? ഓ കാണിക്കാൻ പറ്റും ഇവിടെ നിന്ന് പയ്യ. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ നോക്കിയിട്ട് പോകാന്നാ. സൂപ്പർ കേട്ടോ, ഹൈ അടിപൊളി. ഒന്ന് പാറയൊക്കെ പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ വെള്ളം കെട്ടി കിടക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് പാറമട. ഓ സൂപ്പർ അല്ലേ, കണ്ടല്ലോ. ഇത്രയേ ഉള്ളൂ, വേറെ സംഭവമൊന്നുമില്ല. ഇത്ര തന്നെ കാണിക്കുക പോവുക. ബൈക്ക് ലുക്കല്ലേ ഇവിടെ കാണാം, സൂപ്പർ അല്ലേ, വേറെ ലെവലല്ലേ നമ്മളെ ബൈക്ക്. കോള് ഗ്യാസാ, എന്ത് പറഞ്ഞാലും കോള് ഗ്യാസാണ്. സൂപ്പർ അല്ലേ, ഫുൾ റബ്ബറാണല്ലേ. അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഓക്കെ, ഇതുവഴി കയറി നോക്കാം അങ്ങോട്ടൊന്ന്. ഒന്നും കാണില്ല, ചുമ്മാ പോകുന്നത് അങ്ങോട്ട്. എന്താണ് സംഭവം എന്ന് അറിയണ്ടേ. ആട്ടുകുട്ടി മുട്ടായിട്ട് കോഴിക്കുഞ്ചി വന്ന് അതന്നെ. ആരെ വിളിക്കുന്നു? ആടാ വിളിച്ചു. ആരോ വിളിച്ചിടാ അങ്ങോട്ട് പോകലെന്ന് എന്ന് വിചാരിച്ച്. സൂപ്പർ അല്ലേ, അടിപൊളിയാകണം കേട്ടോ ആര്യ, വേറെ ലെവൽ. ആ കൊള്ളാം കേട്ടോ. ഇങ്ങോട്ടൊക്കെ വന്നതിന് ഒരു ചെറിയൊരു സംഭവം ആയല്ലോ. ആള ശരി തന്നെ, കിടല വ്യൂ കിട്ടും അങ്ങോട്ട്. അതെന്തിരി മലയുടെ അങ്ങോട്ട് അവിടെ നല്ല മലകളൊക്കെ ഉണ്ട്, കുന്നുകളുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് കാണാൻ പറ്റും നല്ല വ്യൂസൊക്കെ. അങ്ങോട്ട് പോയി നോക്കാം. ചുമ്മാ വേലിയൊക്കെ പൊളിഞ്ഞിടക്കാണ്, ചാടിക്കണം. അപ്പോൾ നല്ല സീനറിയാണ് ഇങ്ങോട്ടൊക്കെ. ചുമ്മാ വന്ന് കണ്ടിട്ട് പോവാം, വേറെ എന്ത് ചെയ്യാൻ. വാ സൂപ്പർ, അടിപൊളി. പോന്നാ ഓക്കെ.
ഇവിടുത്തെ സീനറി കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ബൈക്ക് എടുത്ത് നേരെ അങ്ങോട്ട് പോകാം. കമോൺ. 100 കിലോമീറ്റർ പോണ പെട്രോള് 10 കിലോമീറ്റർ കൊണ്ട് തീർന്നു. എങ്ങനെയാ? ഇതുപോലത്തെ റോഡിൽ പോകണോണ്ടാണ് ഉള്ള. ഇങ്ങോട്ടൊക്കെ ആളൊന്നും വേറൊന്നും ഇല്ല കേട്ടോ. പുലിയും കരടി വന്നു കഴിഞ്ഞാൽ തീർന്ന് ബൈക്ക് ഇട്ട് ഓടണ്ട തന്നെ. ഇനി ഇങ്ങോട്ട് ഓഫ് റോഡ് ഇങ്ങോട്ട് നല്ല ശരി തന്നെ ഇങ്ങോട്ടല്ലേ. ഇവിടെ ആളുകൾ നിൽപ്പുണ്ട് കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങോട്ട് വാങ്ങിയിട്ടില്ല പോയി. അപ്പോൾ നമ്മുടെ നന്ദൊരു കൂട്ടുകാരന്മാർ ഇവിടെ നിൽപ്പുണ്ട്. വേറെ വിഷയമൊന്നുമില്ല. അപ്പുറത്ത് കൊക്കയാണോ? വീണ കുഴപ്പമൊന്നുമില്ല, കാര്യം എവിടെയുള്ളൂ. ഉള്ള സൂപ്പർ സീനറി. ഓ സൂപ്പർ കേട്ടാ, അടിപൊളി സീനറിയാണ് കണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഇനി വലിയ ആൾക്കാരൊന്നും ഇല്ല. ഇങ്ങനെയൊക്കെ ഒരു സ്ഥലം ഉണ്ടായിട്ട് നമ്മൾ അറിഞ്ഞില്ല എല്ലാവരുമായിട്ട് അല്ലേ? നീ പോയിട്ടുണ്ട്? ഫസ്റ്റ് ടൈം വരുന്നത്. എന്തൊരു പൊക്കോടെ ഇത്. നമ്മൾ നേരത്തെ വന്ന അതുവഴിയാണ് കേട്ടോ. അങ്ങനെ ബൈക്കിൽ കറങ്ങിയാണെങ്കിൽ അറിയാത്. ഓക്കെ ബൈ, സീ യു. ശരി എന്നാ, താങ്ക് യു. ഓക്കെ, അങ്ങനെ നമ്മളിവിടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ട് പോകാം, വീട്ടിൽ പോകാം അല്ലേ. വഴി കുറച്ച് പ്രശ്നമാണ്, പതുക്കെ പോവാം. ടയറൊന്നും തേഞ്ഞു തുടങ്ങിയെന്നത്. ഇപ്പോൾ ഇവിടെ വന്ന് ബിയറൊക്കെ അടിക്കുകയാണെങ്കിൽ അല്ലേ. നമ്മളങ്ങനെ താഴെ ഇറങ്ങി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ പോകണമെങ്കിൽ വീട്ടിൽ പോകാം. വേറെ റൂട്ടിലൊന്ന് പറഞ്ഞു ആ പയ്യൻ. അപ്പോൾ അങ്ങോട്ട് കയറണമെങ്കിൽ കയറാം, പക്ഷേ സമയം ആയിക്കൊണ്ടിരിക്കണം. അതാണ് ആലോചിക്കുന്നത് ചെയ്യണം. റൈറ്റ് അല്ലേ? അപ്പോൾ ഇങ്ങോട്ടൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ കാരണം ഇങ്ങോട്ട് നമ്മൾ ഓർഡർ അടിക്കില്ല സൊമാറ്റോയിൽ. അതുകൊണ്ട് ഈ റൂട്ട് നമ്മൾ വരില്ല. ചുമ്മാ ഒന്ന് പോയി നോക്കാം അങ്ങനെ അല്ലേ. സൂപ്പറായിരിക്കണം. ഇതുവഴി പോയാൽ വീട്ടിൽ പോകാൻ പറ്റുമോ? എൻ്റെ വീട്ടിൽ കൊള്ളാമല്ലോ, നല്ല വഴി, സൂപ്പറാക്കണല്ലോ. ഒരു കനാലല്ലേ? അടിപൊളി ഏട്ടാ, നന്നായിരിക്കണം. സൂപ്പറാട്ടാ. ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ സ്ഥലങ്ങളൊക്കെ ബൈക്ക് എടുത്തുകൊണ്ട് പോകുന്നത് പ്രത്യേക സുഖമാണ്. നമ്മളിങ്ങോട്ട് പോയിട്ടില്ല. അങ്ങോട്ട് പുതിയതായിട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. വേറെ എന്ത് വേണം ലൈഫിൽ അല്ലേ? വേറെ ഒന്നും വേണ്ട. 1 കോടി രൂപ ചോദിച്ചു കഴിഞ്ഞാൽ പോലും വേണ്ടെന്ന് പറയും ഇതുപോലെ സ്ഥലം കാണുമ്പോൾ. അതൊക്കെ ചുമ്മാ 1 കോടി 30 ரூபாடா. 30 ரூபா கொடுத்தா நான் 3 நாளைக்கு கண்ணு முடிச்சு வேலை பார்ப்பேன்டா. 1 കോടി ഉണ്ടെങ്കിൽ ഞാൻ ലോകം മൊത്തം കറങ്ങൂലേ അല്ലേ? ചുമ്മാ ഒരു ഫീല് പറയണത്, അത്രയ്ക്കൊരു ഫീലാണെന്ന്. റൈറ്റാ? നേരെ തന്നെ. എന്തെങ്കിലും പറയാൻ പോടാൻ കളത്താൻ വേണ്ടി കുറേ ടീമുകളുണ്ട് അല്ലേ? ഒന്നും പറയാൻ സമ്മതിക്കില്ല. കോളാണ് എനിക്കറിയാം. കോളായാലേ യൂട്യൂബിൽ പിടിച്ചേക്കാൻ പറ്റുള്ളൂ അല്ലേ? കുറച്ച് ക്രിഞ്ചും ചളിയൊക്കെ കാണിച്ചാലേ യൂട്യൂബിനകത്ത് റീച്ച് കിട്ടുള്ളൂ. അല്ലാതെ ചുമ്മാ സ്മാർട്ടായിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചു, ഞാൻ ഈ പ്രകൃതി രമണീയമായ കാഴ്ച കണ്ടു, നമ്മളടുത്ത് പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ആരും കാണില്ല. നമ്മളെ ട്രിവാൻഡ്രം ഭാഷയിൽ നമ്മളെ ഭാഷയിൽ പറയുമ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് കണക്റ്റ് ആവും. മനസ്സിലായ കോള് ഗ്യാസ് ഇതുവഴിയാണ് നമ്മൾ എത്തിയ കേട്ടോ. അപ്പോൾ ഇവിടെ റൈറ്റ് പോകണം. അതായത് എളുപ്പ വഴി ഉണ്ടായിരുന്നു, പക്ഷേ ഈ ചെറുക്കനെ കറക്കി കൊണ്ടുവന്നു. കാരണം സീനറി കാണാൻ വേണ്ടിയിട്ട് അല്ലേ? ആ ഓണാഘോഷം ഇത് നടക്കുന്നു. വടംവലി ഉണ്ടോ? ചോരി അവിടെ നിന്ന് വടംവലിയാണോ? എന്ത് വെള്ളം കളിയാ? കുപ്പിയിൽ വെള്ളമോ? ഓ, കയ്യിൽ കുപ്പിയിൽ അല്ല, കയ്യിൽ വെള്ളം വാരി കുപ്പിയിൽ ഒഴിച്ച് നിറയ്ക്കണ കളിയാണ് കേട്ടോ. ശരി, കുഴപ്പമില്ല, നമുക്ക് പോവാം. അപ്പോൾ എല്ലായിടത്തും ഓരോ ഗെയിം വെച്ചിട്ടുണ്ട്. അപ്പം മെയിനായിട്ടുള്ള വടംവലിയൊക്കെ വൈകിട്ടാണ് വെച്ചിട്ടുള്ളത്. കാരണം വൈകിട്ടാകുമ്പോൾ ആൾക്കാർ കൂടുതൽ വരുള്ളൂ അല്ലേ? അതുകൊണ്ടായിരിക്കും. വൈകിട്ടാകുമ്പോൾ പ്രൈം ടൈമല്ലേ, ആ ടൈമിൽ വെച്ചാലേ എല്ലാവരും കാണുള്ളൂ. ഏതോ വീട്ടിൽ നിന്ന് പട്ടി ഇറങ്ങിയിരിക്കുക കേട്ടോ, ജടപ്പട്ടി. ഓക്കെ, നമ്മളങ്ങനെ നന്ദൂര് വീടിൻ്റെ അവിടെ എത്തി. വീടിൻ്റെ അവിടെ ഇല്ല, നന്ദൂരെ വീടിൻ്റെ പോകുന്ന മുടുക്കുണ്ടല്ലോ, അപ്പോൾ അവിടെ നിൽക്കുകയാണ്. ഇവിടെ നടന്ന് പോകാൻ നന്ദു പറഞ്ഞ്. അപ്പോൾ ഓക്കെ, ബൈ, സി യു. അപ്പോൾ ഹാപ്പി ഓണം. നല്ല അടിച്ച് പൊളിച്ച് ഓണം ആഘോഷിക്കണം. ബാക്കിയുള്ള ഓണമൊക്കെ ഇന്ന് അവിട്ടം, നാളെ ചതയം. വീട്ടിൽ ഇരുന്ന് ചുമ്മാ TV കാണാതെ പുറത്തൊക്കെ ബൈക്ക് എടുത്തിറങ്ങി അങ്ങനെ റൗണ്ട് പോയിട്ട് വന്നാൽ സൂപ്പറാക്കി. നീ നാണിക്കാതെ ക്യാമറ നോക്കി പേടിക്കാതെ. ക്യാമറ തന്നെ വെടിവെക്കാനൊന്നുമില്ല കേട്ടോ. ശരി, പോട്ടാ, കാണാം. ഓക്കെ, ബൈ, സി യു.
ഓക്കെ, അങ്ങനെ നമ്മൾ നന്ദൂരെ ഇറക്കി വിട്ട് നമ്മളിപ്പോൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്, കാമോൺ ഗായ്സ്, കോട്ടയ്ക്ക് നിൽക്കണം. ഓക്കെ, നമ്മളങ്ങനെ വീടെത്തി കഴിഞ്ഞു. ഓ നല്ല വെയിൽ കേട്ടോ, വെയിൽ കൂടി, നേരത്തെ കുറച്ച് വെയിൽ കുറവായിരുന്നു. ഓക്കെ, പിന്നെ ഒന്ന് ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം ഗോപ്രൊക്കെ ചാർജ് ചെയ്തിട്ട് അടുത്ത് നമുക്ക് നേരെ പോകേണ്ട സ്ഥലം കോവളത്ത് പോകണം. അപ്പോൾ മണി ഇപ്പോൾ കാലത്ത് വൈകിട്ട് 3 മണി ആയിട്ടുണ്ട്. വൈകിട്ട് ഉച്ചയ്ക്ക് ആഫ്റ്റർനൂൺ എന്ന് പറയാം അല്ലേ, 3:30 മണി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് ട്രിപ്പ് പോവുകയാണ് കോവളം വരെ. അപ്പോൾ എന്തായാലും അതിന് മുമ്പായിട്ടൊരു ജോലിയുണ്ട്, എൻ്റെ വൈഫിന് ജോലി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇന്ന് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഫസ്റ്റ് കഴക്കൂട്ടം പോവുകയാണ് ബൈക്കിൽ, ഞാനും വൈഫ് മാത്രമായിട്ട്. അതിനുശേഷം ബാക്കിയുള്ളവരൊക്കെ കാറിൽ വരും, നമ്മൾ പിള്ളേരും പിന്നെ ചേട്ടൻ ഫാമിലി അച്ഛനും അമ്മയൊക്കെ കാറിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോകുന്ന സമയമായി വാ, കമോൺ. അപ്പോൾ ലൈഫ് അടിച്ചു പൊളിക്കണം ഗായ്സ്, ലൈഫ് കമോൺ ഗായ്സ്, കാട്ടൊക്കെ നിൽക്കണം പോയിട്ട്. ഓക്കെ വൈഷൂട്ടി ടാറ്റാ. നമ്മൾ നേരെ അങ്ങോട്ട് പോയിട്ട് നേരെ അങ്ങോട്ട് വരാം. എങ്ങോട്ട് പോയിട്ട് അമ്മയ്ക്കുള്ള കാര്യം കഴിഞ്ഞിട്ട് പഴിച്ചാ. ഗുഡ് മോർണിംഗ്, ഗുഡ് ആഫ്റ്റർനൂൺ ആണ്, ഉച്ച കഴിഞ്ഞു. ശരി ഓക്കെ പോവാം. ഓക്കെ, നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. ഇപ്പോൾ ഞാൻ വൈഫുമായിട്ട് നേരെ പുറപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ് എന്ന് പറഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ പോകുന്ന സ്ഥലം കഴക്കൂട്ടമാണ്. ഇവിടെ നിന്ന് ഒരു 15 കിലോമീറ്റർ ദൂരം കാണും കറക്റ്റായിട്ട്. അപ്പോൾ നേരെ പോകുന്ന വേറെ വിഷയമൊന്നുമില്ലല്ലോ അല്ലേ. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ എല്ലാം സോൾവായി നല്ലപോലെ ഒന്ന് മുന്നോട്ട് പോകണം, ഇതാണ് നമ്മളുടെ മെയിൻ എയിം. എന്നിട്ട് നമുക്ക് നല്ലപോലെ വരുമാനമൊക്കെ വന്ന് നല്ലപോലെ വ്ളോഗ് ചെയ്യണം. ആദ്യം ഈ സൊമാറ്റോ വ്ളോഗ് വിട്ടിട്ട് നമ്മൾ നല്ല ഒരു ട്രാവൽ വ്ളോഗ് പോലെ കേരളം വിട്ട് പുറത്തൊക്കെ പോയി വ്ളോഗ് ചെയ്യണം, ഇന്ത്യ മൊത്തം വ്ളോഗ് ചെയ്യണം അല്ലേ. അതാണ് എൻ്റെ. നിന്നെ കൊണ്ടുപോകും, പിന്നെ കൊണ്ടുപോകാതിരിക്കുമോ. ഞാനും വൈഫുമായിട്ട് വൈഫിന് ലീവ് കിട്ടുമ്പോൾ, ഇപ്പോൾ എന്നാണ് വൈഫിന് ലീവ് കിട്ടോ ആ ദിവസം വൈഫിനെയും കൊണ്ട് വ്ളോഗ് ചെയ്യാൻ പോകും. ബാക്കിയുള്ള ദിവസം ഞാൻ സെപ്പറേറ്റ് ആയിട്ട് പോകും, സോളോ വ്ളോഗർ അല്ലേ. അപ്പോൾ പറ ലൈഫ്, പറ ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്, കട്ടാക്കി നിൽക്കണം. നമ്മളങ്ങനെ ജഗതി എത്തി. ഇപ്പോൾ പെട്രോൾ അടിച്ചിട്ട് പോവാം. അപ്പോൾ പെട്രോൾ അടിക്കുന്ന ചടങ്ങെന്ന് പറയുന്നത് കാണിക്കാതെ പോയാൽ ശരിയാവില്ലേ. ഇതെന്തോ തിരക്ക്, അത്രയ്ക്ക് ഇവിടെ അടിക്കാൻ പറ്റുമോ. ഓക്കെ ശരി എന്നാൽ 110 ആ. ഇത് ക്യാമറ, യൂട്യൂബർ ഇത്. ഇത് നമ്മൾ പോകുന്ന ട്രാവലൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്ത് കാണിക്കണത്. നമ്മളെ ചാനലുണ്ട്, യൂട്യൂബ് ചാനൽ ഇതാണ്. ഇതിലാണ് നമ്മൾ വീഡിയോ എല്ലാം പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുവഴി നമുക്ക് എല്ലാവരും കാണാൻ പറ്റും. ഓക്കെ, നമ്മൾ പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ ഐശ്വര്യമായിട്ട് 110 രൂപയ്ക്ക് ഗൂഗിൾ പേ ആണ് ചെയ്തത്. നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ജഗതിയിൽ നിന്ന് നമ്മൾ പാളയത്ത് നിന്ന് പേട്ട പോകണം. പേട്ടയിൽ നിന്ന് നമ്മൾ ഹൈവേ കയറി പോയാൽ മതി, വേറെ വിഷയമൊന്നുമില്ല. ഇപ്പോൾ ട്രാഫിക് ബ്ലോക്കിൻ്റെ കാര്യം പറയണമെങ്കിൽ അത് ട്രാഫിക്കൊന്നുമില്ല, നല്ല ഫ്രീ ആയിട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഇന്നലെ കുറച്ച് തിരക്കായത്, ഇപ്പോൾ ഇന്ന് 3ാമത്തെ ഓണായിട്ട് തിരക്ക് ഇത്തിരി കുറവാണ്. വൈകിട്ടാകുമ്പോൾ തിരക്ക് കൂടും എന്തായാലും, അത് വേറെ വിഷയം. നമ്മളങ്ങനെ പേട്ടയിൽ നിന്ന് ഹൈവേ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്, ഈ ഫ്ലൈ ഓവർ വഴി. ഓക്കെ, ഇത് ഒരു ഹൈവേ ഫ്ലൈ ഓവറാണ് അല്ലേ. ഇപ്പോൾ ഈ ഫ്ലൈ ഓവർ കയറി ഇറങ്ങി തീരുമ്പോൾ അടുത്തൊരു ഫ്ലൈ ഓവർ വരും. ആ ഫ്ലൈ ഓവർ കയറി ഇറങ്ങി തീരുമ്പോഴാണ് ലുലു മാൾ വരുന്നത്. അങ്ങോട്ട് പോകണോ വേണ്ടല്ലേ, സമയമായിക്കൊണ്ടിരിക്കുകയല്ലേ. നമ്മളങ്ങനെ അടുത്ത ഫ്ലൈ ഓവർ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ കാണുന്ന ലുലു മാൾ, ലുലു ഹൈപ്പർ മാർക്കറ്റ്. ഒരു ദിവസം വരും ഇവിടെ നമ്മൾ നല്ല സെറ്റിലായിട്ട് അല്ലേ. ഇതിനകത്ത് കയറി എന്തൊക്കെ വാങ്ങാൻ പറ്റുമോ എല്ലാം വാങ്ങിച്ച്, എന്തൊക്കെ കഴിക്കാൻ പറ്റുമോ എല്ലാം കഴിച്ചിട്ട് ഐമാക്സിൽ പോയി സിനിമയും കണ്ടിട്ട് ടിപ്പും കൊടുത്തിട്ട് വരും. ചുമ്മാ ആഗ്രഹം, ഇങ്ങനെയൊന്നുമില്ല. നമുക്ക് ആവശ്യമുള്ള സാധനം വാങ്ങിക്കുമോ, ആവശ്യമുള്ള കാര്യം ചെയ്യുക, അത്ര തന്നെ, അത്രയും മതി. ആഡംബരമൊന്നും വേണ്ട. നമ്മളങ്ങനെ UST ഗ്ലോബലെത്തി. റൈറ്റ് സൈഡ് കാണുന്നതാണ് കേട്ടോ, കാണാൻ പറ്റണ. അടിപൊളി അല്ലേ, സൂപ്പർ. UST ഗ്ലോബൽ. ഇതൊക്കെ എന്നാലും പോകുന്ന വഴിക്ക് കാണിച്ചുകൊണ്ട് പോവാം, അത്ര വേറെ ഒന്നുമില്ല. നമ്മളങ്ങനെ ടെക്നോ പാർക്കിൽ നിന്ന് അവിടെ നിന്ന് വന്ന് നമ്മൾ നേരെ യൂട്ടേൺ എടുത്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ടെക്നോ പാർക്ക് ഫേസ് 1-ൻ്റെ ലൊക്കേഷനാണ് അല്ലേ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ദൂരം പോയിട്ട് ലെഫ്റ്റ് സൈഡിലാണ് ബിൽഡിംഗ് വരുന്നത്. ഓക്കെ, ഇവിടെ തന്നെ ലൊക്കേഷൻ. കുറച്ച് ബൈക്ക് പാർക്കിംഗ് അങ്ങോട്ടാണേ. ഓക്കെ, ഇവിടെ ഇപ്പം ഇതിൻ്റെ അകത്തൊന്നും ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ക്യാമറ എടുത്ത് അകത്ത് വയ്ക്കാൻ പോവുകയാണ്. പോയിട്ട് വന്നിട്ട് ബാക്കിയുള്ള കാര്യം പറഞ്ഞുതരാം. ഓക്കെ, ശരി. ഓക്കെ, നമ്മൾ പോയി അകത്ത് പോയിട്ട് ബാക്കിയുള്ള ഫോർമാലിറ്റീസ് കഴിഞ്ഞിട്ട് ബാക്കി ഒന്ന് ചെയ്യാം അല്ലേ. ഓഫ് ചെയ്യട്ടാ. ശരി. അപ്പോൾ നമ്മളങ്ങനെ ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ഓക്കെ, പോകാം. അപ്പം കാരണം നീ പറയാനല്ലോ ഒരു കാര്യം ചെയ്യാം. നമുക്ക് പോകാൻ മുമ്പായിട്ട് അവിടെ ഊഞ്ഞാലുണ്ട്, ഓണത്തിൻ്റെ ഊഞ്ഞാൽ അല്ലേ, ഓണം ഊഞ്ഞാൽ. ഇതൊന്ന് ആടിയിട്ട് പോകാന്നാ അല്ലേ, വന്നതല്ലേ ഓണമായിട്ട് ഊഞ്ഞാൽ ആടിയല്ലോ. കമോ കൊള്ളാല്ലേ. ഞാനതാ ചുമ്മാ അല്ല വയസ്സ് ഊഞ്ഞാലെന്ന് കരയണം, മനസ്സിലായി. ഇപ്പൊ ഊഞ്ഞാലാടാൻ ഒരു സുഖമാണ്. ഊഞ്ഞാലൊക്കെ ആടി കഴിഞ്ഞു. നേരെ അവർ എത്തി കാണാം. 4:30 മണി 4:45 മണിയായി. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വിട്ടു പോകാമോ. നമ്മൾ നേരെ പോകേണ്ട ലൊക്കേഷൻ എന്ന് പറയുന്നത് കോവളം. ഇവിടെ നിന്ന് കറക്റ്റ് കോവളം എത്ര കിലോമീറ്റർ ഉണ്ട്? 10-13 കിലോമീറ്റർ കാണും അല്ലേ, 15 കിലോമീറ്റർ കാണുമായിരിക്കും. ഓക്കെ, മണി ഇപ്പോൾ കറക്റ്റായിട്ട് 5 മണിയാകാൻ പോവുകയാണ്. 4:55 ആയിട്ടുണ്ട്. അപ്പയും അമ്മയും ചേട്ടനും ചേട്ടത്തെയും എല്ലാം അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവർ പൂജപ്പുരത്തി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരവിടെ നിന്ന് കോവളത്ത് വരുന്ന ദൂരവും നമ്മളിവിടെ നിന്ന് കോവളത്ത് പോകുന്ന ദൂരവും ഏകദേശം കറക്റ്റ് ആയിരിക്കും. രണ്ടുപേരും ഒരേ സമയത്ത് നമ്മൾ കറക്റ്റ് എത്തും. വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്. കാമോൺ ഗായ്സ്, കാട്ടൊക്കെ നിൽക്കണം. അപ്പോൾ കോവളം ഇവിടെ നിന്ന് കറക്റ്റ് 22 കിലോമീറ്റർ ദൂരമുണ്ടേ. എൻ്റെ വൈഫ് മാപ്പ് ഇട്ട് നോക്കിയായിരുന്നു. അപ്പോൾ പ്ലാനിൽ ചെറിയ ചേഞ്ച് ഉണ്ട്. കോവളം പോകണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആഴിമല വരാൻ പറഞ്ഞു. ആഴിമല പൂവാറിന് അവിടെ പോകാൻ പറഞ്ഞു. എന്ത് അപ്പോഴപ്പോഴായിട്ട് പ്ലാൻ ചേഞ്ച് ചെയ്യണം. ശരി, കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ബീച്ച് കാണണം, അത്ര തന്നെ. ബീച്ചിൽ പോയി ഒന്ന് കാല് നനയ്ക്കണം, പിള്ളേർക്കൊന്ന് കളിപ്പിക്കണം, പിന്നെ എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കണം, തിരിച്ച് വരണം, അത്ര തന്നെ. നമ്മളങ്ങനെ ഈഞ്ചക്കലെത്തി. കോവളം പോകാമായിരുന്നല്ലേ, ഒരുപാട് ആഗ്രഹിച്ചാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്നുകൂടെ വിളിച്ച് പറഞ്ഞു നോക്കാം കോവളം പോകാമെന്ന്. അപ്പോൾ അങ്ങനെ ഫോണിൽ ചോദിച്ചായിരുന്നു അപ്പയെ വിളിച്ചിട്ട്. അപ്പോൾ പറഞ്ഞ് ആഴിമല പോവാം, അവിടെ ആകുമ്പോൾ വലിയ തിരക്കില്ലെന്ന് പറഞ്ഞു. ഞാൻ തിരക്കല്ല ഇപ്പോൾ ആവശ്യം, നമ്മൾ പോകുന്ന സ്ഥലം നല്ല അടിപൊളിയായിരിക്കണ്ടേ. തിരക്ക് എല്ലായിടത്തും ഉണ്ട് അല്ലേ, ഓണസമയമായതുകൊണ്ട് എല്ലായിടത്തും എല്ലാ ആൾക്കാരും പോകും. ഇവിടെ ആയിക്കഴിഞ്ഞാൽ ആഴിമല ബീച്ചാകുമ്പോൾ ഒറ്റ ബീച്ച് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ പ്ലാൻ മാറ്റി പിന്നെയും കോവളം പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ വിഷയമൊന്നുമില്ല, നമ്മൾ കോവളമാണ് നേരെ പോകുന്നത്. ഓക്കെ, നമുക്ക് ചായ കുടിച്ചിട്ട് പോവാം. ഹൈവേ നിന്ന് ലെഫ്റ്റ് എടുക്കുകയാണ് സർവീസ് റോഡിലോട്ട്. ഇവിടെ ചായക്കട എവിടെ വടയുണ്ടല്ലോ, വണ്ടി ഈ സൈഡിൽ ഒതുക്കി വയ്ക്കാം. രണ്ട് ചായ, ഉള്ളിവട ഉണ്ടോ? ഉള്ളിവട ഏതുണ്ടല്ലേ, വരുന്നുണ്ട്. നമ്മളങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞ് കയറി. സൂപ്പർ ചായ കേട്ടാ, അടിപൊളിയായിരുന്നു, കൊള്ളാം. നല്ല കറക്റ്റ് മധുരമുണ്ട്, നല്ല ചൂടുമുണ്ട്, കറക്റ്റ് കടുപ്പമാണ് കേട്ടോ. നല്ല ചൂട് ചായ നല്ല കുടിച്ചപ്പോൾ നല്ല ഫീലായിരുന്നു. പിന്നെ വടയും കൊള്ളാം, കുഴപ്പമില്ല. അങ്ങനെ 2 ഉള്ളിവട 2 ചായ മൊത്തം 40 രൂപ ആയിട്ടുണ്ട്. കുടിച്ചപ്പോൾ നല്ല ഉഷാറായിട്ടോ, നല്ല ഒരു എനർജി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നല്ല തണുത്ത കാറ്റ് കേട്ടോ. അപ്പോൾ നല്ല മഴയുണ്ട് രാത്രി എന്തായാലും അല്ലേ. നമ്മളങ്ങനെ ടോൾ ബൂത്ത് എത്തി, ടോൾ ഗേറ്റ്. അപ്പോൾ ഇവിടെ നിന്ന് ലെഫ്റ്റ് കയറി പോകണം. കാറ്, ലോറി അങ്ങനത്തെ വണ്ടികളൊക്കെ പൈസ അടച്ചേ പറ്റൂ. ബൈക്കെല്ലാം ഫ്രീ ആണ്, ബൈക്ക് ഓട്ടോയൊക്കെ. അപ്പോൾ നമുക്ക് വേറെ വിഷയമൊന്നുമില്ല, ലെഫ്റ്റ് കയറി പോകാം. അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ബൈക്കിൻ്റെ ഗുണം. കണ്ടാ, ബൈക്കിൽ പോയാൽ എവിടെ പോയാലും ഫ്രീ ആണ്, 5 പൈസ ചിലവാക്കേണ്ട ആവശ്യമില്ല. പെട്രോൾ മാത്രം അടിച്ചാൽ മതി അല്ലേ. ഇവിടുത്തെ ഈ റോഡ് സൂപ്പറാണ് കേട്ടോ. അതായത് കുറേ ദൂരം പോകുമ്പോൾ ചില റോഡൊക്കെ സൂപ്പറായി കാണാം. അപ്പോൾ അതിലൊരു റോഡാണ് ഈ റോഡ്. ഈ റോഡൊക്കെ കാണിക്കുമ്പോൾ ലുക്ക് കണ്ട വേറെ ലെവലായി. അടിപൊളി അല്ലേ, സൂപ്പറായിക്കണം, വേറെ ലെവൽ, അടിപൊളി.
ഓക്കെ, നമ്മളങ്ങനെ കോവളം ജംഗ്ഷൻ എത്തി. അപ്പോൾ ഇവിടെ നിന്ന് റൈറ്റാണ് പോകേണ്ടത്, ബീച്ച് റോഡ്. ഓക്കെ, അങ്ങനെ സിഗ്നൽ വീണിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തിരക്കുണ്ട് കേട്ടോ. അതാണ് അപ്പ പറഞ്ഞത് പോകണ്ടെന്ന്. അപ്പയ്ക്ക് തിരക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. എവിടെ പോലും ഫ്രീ ആയിട്ട് പോകണം. പെട്ടെന്ന് പോകണമെന്ന് എന്തോ കാണിക്കണേ. ഞാൻ കയറി രക്ഷപ്പെട്ടു. നമ്മളങ്ങനെ കോവളം ബീച്ച് റോഡ് കയറി. കോവളം ബീച്ച് 1.7 കിലോമീറ്റർ. നമ്മളങ്ങനെ കോവളം ബീച്ചിൻ്റെ ലൊക്കേഷൻ എത്താറായി. ഇവിടുന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടത്. തിരക്കാണല്ലോ ഭയങ്കരമായിട്ട്. അപ്പയെ വിളിച്ച് ചോദിക്കാം അവിടെ എത്തിയെന്നുള്ളത്. എന്നിട്ട് നമുക്ക് അകത്ത് കയറാം അല്ലേ. അപ്പോൾ നമ്മൾ അപ്പയെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് നേരെ താഴോട്ടാണ് പോയെന്ന് പറഞ്ഞു. ഇപ്പം ഇങ്ങോട്ട് പോകണ്ട, ഇതാണ് മെയിൻ ബീച്ച്, സൂപ്പറായി ഇങ്ങോട്ട്. മറ്റേ ലൈറ്റ് ഹൗസ് ഉണ്ട്, കുറേ കടകളുണ്ട്, നല്ല രസമായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് താഴോട്ടൊരു ബീച്ചുണ്ട്. ആ ബീച്ചും കൊള്ളാം, കുഴപ്പമില്ല. ശരി, ഇപ്പം അങ്ങോട്ട് പോവാം. ഇവിടെ തിരക്കായതുകൊണ്ട് അപ്പോൾ താഴെ പോയി കാണും അല്ലേ. പാട്ടൊക്കെ ഫുൾ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ കോപ്പറേറ്റ് പ്രശ്നം വരും. നിങ്ങൾ പാട്ടിടുമ്പോൾ നമുക്ക് യൂട്യൂബ് ചെയ്യാൻ പറ്റാതായി പോകണം. പാട് നല്ല ഉറച്ച് പാട്. ഇവിടെയും ബ്ലോക്കാ, അടിപൊളി. സൂപ്പർ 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 ബ്ലോക്ക്. പാട്ട് പാടലേണ്ണ, കോപ്പറേറ്റ് വരുവണ്ണ. കടൽ കാറ്റിൻ്റെ മണം ഇവിടെ നിന്ന് അടിച്ചു തുടങ്ങി കേട്ടാ. നല്ല മണം അല്ലേ, സൂപ്പർ, കൊള്ളാം. ബീച്ച് വന്നേ. ബീച്ച് കുളിച്ചാലോ? പോയി കുളിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അവിടെ നല്ല തിരമല കൂടുതലായി, മഴ സമയമല്ലേ. കുളിക്കണോ? ഓക്കെ, ഒരുമാതിരി സെറ്റ് വെച്ചിട്ടുണ്ട്. നല്ല തിരക്ക് കേട്ടോ, ഇവിടെ വരണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞാൽ ശരിയായിരുന്നു. അങ്ങനെയൊക്കെ പാർക്ക് വെച്ചിട്ടുണ്ട്, അടിയിൽ കല്ല് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിൽക്കും കുഴപ്പമില്ലാതെ. പോന്നാ വാ, കമോൺ. അയ്യോ, എന്തൊരു ബ്ലോക്ക് രക്ഷയില്ല. ഇതിനിടയ്ക്കാണ് നമ്മൾ വന്നത് ബൈക്ക് കൊണ്ട്. അപ്പോൾ അടിപൊളി അല്ലേ, പൊളി. അപ്പോൾ സൂപ്പറായി. അവരവിടെ കാണാം, ഇടയ്ക്ക് വിളിച്ചു നോക്കാം. ഓക്കെ, നമ്മളങ്ങനെ ബീച്ചിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട് അല്ലേ. സൂപ്പർ, അടിപൊളി. എന്ത് രസം അല്ലേ. ഇവിടെ നിൽക്കരുത്, താഴെ ഇറങ്ങി വരാൻ പറഞ്ഞു. നമ്മളങ്ങനെ കണ്ടുപിടിച്ചില്ല അവരെ. ഇവിടെ നിൽക്കണ ശരിയല്ല. ഹായ് പറ, എങ്ങനെയുണ്ട് പിച്ചു? ബീച്ച് അടിപൊളി, ഹാപ്പി ആയില്ലേ? പിച്ചുവിന് ഭയങ്കര വിഷമമായിരുന്നു ഇന്നലെ ഔട്ട്. ബീച്ചിൽ പോയില്ല. ഇപ്പോൾ ഹാപ്പി. കുളിച്ചാ? ബീച്ചിൽ ഇറങ്ങി കുളിക്കണ്ടേ? ചൂട് സമയത്ത് കുളിക്കണ്ടേ? ഐഷ എങ്ങനെയുണ്ട് ബീച്ച്? സൂപ്പറാ, കൊള്ളാം. അപ്പോൾ അവിടെ നല്ല ബ്ലോക്ക് ഉണ്ടല്ലേ. അതാണ് അപ്പോൾ പറഞ്ഞത് ഇങ്ങോട്ട് വരണ്ടെന്നുള്ളത്. പക്ഷേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വേറെ ഫീലാണ്. അത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളി ഫീലാണ് സത്യം പറയാലോ. തണുത്ത വെള്ളം കേട്ടാ. നമ്മൾ അന്ന് വന്നപ്പോൾ ചൂടായിരുന്നു അല്ലേ വെള്ളം. അന്ന് വന്നപ്പോൾ ചൂട് വെള്ളമായിരുന്നു. എന്നാൽ തണുത്ത വെള്ളമാണ്. അതിലൂടെ
ഒരു മിനിറ്റ് ആര് പറഞ്ഞു മ്യാവൂ ഞാനാ നിങ്ങളുടെ കാത്തു എന്നോടൊപ്പം പോകാൻ ഓക്കെ. നമ്മളങ്ങനെ കോവളത്ത് നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞു. അപ്പം അപ്പയും അമ്മ എല്ലാവരും ഫ്രണ്ടിൽ പോയിട്ടുണ്ട് കാറിൽ. നമ്മൾ ബാക്കിൽ പോവുകയാണ്. അപ്പം ബ്ലോക്കെല്ലാം തീർന്നിട്ടാ, ഒറ്റ മനുഷ്യല്ല ഇങ്ങോട്ട്. അപ്പോൾ ഇങ്ങോട്ട് ബീച്ച് ക്ലോസ് ചെയ്ത് 7 മണിയായി. അപ്പോൾ അടുത്ത് എവിടെയെങ്കിലും പോകണമെങ്കിൽ പോവാം, സമയം ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കൊരു 8:30 മണി വരെ എവിടെയെങ്കിലും കറങ്ങിയിട്ട് ഒരു 8:30 മണിക്ക് ശേഷം ഒന്ന് കാപ്പി കുടിക്കാം പോകുന്ന വഴിക്ക് ഹോട്ടലിൽ പോയി. ഓക്കെ. എന്തൊക്കെ ചെയ്യാണ്ടിരിക്കണല്ലോ യൂട്യൂബ് ചാനൽ ചെയ്യുമ്പോൾ. കോപ്പിറൈറ്റ് ഇല്ലല്ലോ. അപ്പോൾ പാട്ട് തീർന്നു. നമ്മളങ്ങനെ മെയിൻ റോഡെത്തി. അപ്പോൾ നല്ല ബ്ലോക്കായി കേട്ടോ അങ്ങോട്ടൊക്കെ. നമ്മൾ അഗൈൻ ടോൾ ബൂത്ത് എത്തി. അപ്പോൾ ഇങ്ങനെ പോകുന്നവർ ഒരു പ്രത്യേക ഫീലാണ് അറിയാമോ. അത് പൈസ അടയ്ക്കാതെ ഫ്രീ ആയിട്ട് ബൈക്കിൽ ഇങ്ങനെ പോകുമ്പോൾ ഉള്ള ഫീല് അല്ലേ. കാറിലും വിഷമായിരിക്കും. അയ്യോ 150 രൂപ പിടിക്കൂല അക്കൗണ്ടിൽ നിന്ന് ഫാസ്റ്റാഗ് ആണെങ്കിൽ. അല്ലെന്നുണ്ടെങ്കിൽ 250 രൂപ പിടിക്കും അല്ലേ. സൂപ്പർ വൈബ് കേട്ടോ, അടിപൊളിയായിട്ട് നൈറ്റ് റൈഡ്. ഇങ്ങനെ നോക്കി പോകണതേ പ്രത്യേക ഫീലാണ്. ഇതിനപ്പുറം എന്ത് വേണം അല്ലേ. തണുത്ത കാറ്റുണ്ട്, നല്ല നൈറ്റ് വൈബുണ്ട്, ലൈറ്റുണ്ട്, നൈറ്റ് ലൈറ്റ്. നമ്മളങ്ങനെ പൂജപ്പുരത്തി. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ കാപ്പി പിടിക്കാൻ പ്ലാൻ ചെയ്തായിരുന്നു, പക്ഷേ അതെല്ലാം ക്യാൻസലായി. അപ്പോൾ അവരൊക്കെ വീട്ടിൽ എത്തിയെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ വീട്ടിൽ പോയിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു, പുറത്ത് കഴിക്കണോ വീട്ടുണ്ടാക്കി കഴിക്കണോ, അല്ലെങ്കിൽ നാളെ ഇറച്ചി വാങ്ങി കഴിക്കാമെന്ന് പറഞ്ഞു. വീട്ടിൽ എല്ലായിടം തിരക്ക്, എന്ത് ചെയ്യാൻ പറ്റും. എവിടെ പോയാലും കാർ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. വീട്ടിൽ പോയിട്ട് സ്വസ്ഥമായിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കാം ആദ്യം, എന്നിട്ട് വല്ല തീരുമാനിക്കാം എന്ത് ചെയ്യാന്നുള്ളത്. അല്ലെങ്കിൽ നമുക്ക് നാളെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാം, ഇറച്ചി വല്ല വാങ്ങിച്ച് അല്ലേ. ഓക്കെ, നമ്മളങ്ങനെ വീടെത്തി കഴിഞ്ഞു. അപ്പോൾ ഇതോടെ ഓണാഘോഷം. അപ്പോൾ ഇതോടെ ഓണാഘോഷത്തിന്നല്ലേ. ഇതൊക്കെ തന്നെ ഓണം അല്ലേ, ഉള്ളത് കൊണ്ട് ഓണം എന്ന് പറയില്ലേ. അത് ഇതൊക്കെയാണ്, ഇതിനെപ്പറ്റിയാണ് പറഞ്ഞത് അവർ. ഇതിൽ ഹാപ്പിയായി, ഫാമിലിയായിട്ട് 2 ദിവസം അല്ലേ 3 ദിവസം ടൈം സ്പെൻഡ് ചെയ്തത്. അപ്പോൾ അതൊക്കെ നല്ല ഫീലായിരുന്നു. മുഖത്തുള്ള കഴിച്ചാ കിച്ചോണ ബീച്ചിൽ അടി കൊടുക്കും. ആ കിച്ചോൺ അടി ഐശൂട്ടിന്റെ മുഖത്തിന് ബീച്ചിൽ വെച്ച് വെള്ളം ഒഴിച്ചു കിച്ചോണടുത്ത്. ആവല്ലേ അറിയാം. ശരി ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും പറയാനുള്ള, നിങ്ങൾക്ക് അറിയാൻ എന്ത് ചെയ്യാന്നുള്ളത്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ അതൊക്കെ കറക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് റീച്ച് കിട്ടും. ഓക്കെ. അപ്പോൾ നമ്മളിവിടെ ഈ വീഡിയോ എൻ്റെ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും നല്ല വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വേറെ ഒന്നും പറയാൻ പറയണ്ട, ഒന്നും പറയില്ല. എൻജോയ് ചെയ്തു. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം എന്ന് പറയൂലേ, നമ്മൾ അതാണ് ഫോളോ അപ്പ് ചെയ്തത്. നമ്മളതിൽ എന്തുണ്ടോ അത് വെച്ച് നമ്മൾ ഓണം നല്ല കിടിലായിട്ട് ആഘോഷിച്ചു അല്ലേ. ഡ്രസ്സൊക്കെ എടുത്ത് കുറച്ച് നമ്മൾ ആവശ്യത്തിനൊക്കെ പുറത്തൊക്കെ പോയിട്ട് വന്ന്. വലിയ ട്രിപ്പ് ഒന്നും പോകാൻ പറ്റിയില്ല. നമ്മളത് വലിയ ട്രിപ്പ് പോകും, അടുത്ത ഓണത്തിന് നമ്മൾ വലിയ ട്രിപ്പ് പോകും അല്ലേ പ്ലാൻ ചെയ്ത്. സൂപ്പറായിട്ട് ഇതൊക്കെ തന്നെ ഓണം അല്ലേ. നമ്മൾ ഓണം എന്താണ്, ഫാമിലി ആയിട്ട് ഒരു വീട്ടിൽ നിന്ന് എൻജോയ് ചെയ്യുക ഓണം ഫുള്ളായിട്ട്. അതാണ് ഓണത്തിന്റെ മെയിൻ പർപ്പസ്. ഇപ്പോൾ ഓരോരുത്തർ ഓരോ സ്ഥലത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഓണം വരുന്ന സമയത്ത് എല്ലാവരും കൂടി ഒന്നിച്ച് കൂടി ഒരു വീട്ടിൽ ഇരുന്ന് ഓണം ആഘോഷിക്കുന്നതാണ് ഓണത്തിന്റെ മെയിൻ പർപ്പസ്. അപ്പോൾ ട്രിപ്പ് പോകുന്നതും പോകാത്തതൊക്കെ അതൊക്കെ രണ്ടാമത്തെ കാര്യം. നമ്മളെല്ലാം ഒന്നിച്ച് കൂടി ഒരു 4 ദിവസം വീട്ടിലിരുന്ന് ആഘോഷിച്ചിട്ടുണ്ട് നല്ല പോലെ. ഇതിനപ്പുറം എന്ത് വേണം അല്ലേ. ഒരു സിനിമ കാണാം രാത്രി 9 മണിക്ക്. ഇപ്പോൾ 9:30 മണിയായി. ഒരു 10 മണിയാകുമ്പോൾ സിനിമ കാണാം. കുറച്ച് സിനിമകളെ ഉണ്ട്, ഹൊറർ സിനിമയൊക്കെ. അപ്പോൾ അതൊക്കെ ഇരുന്ന് കാണാൻ ഒരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അത്ര തന്നെ, കൂടുതൽ പറഞ്ഞ് കത്തി വയ്ക്കണില്ല. അപ്പോൾ എന്ത് കഷ്ടം വന്നാലും ഞാൻ ഡയലോഗ് പറഞ്ഞു തരാം. ഞാൻ എന്ത് കഷ്ടം വന്നാലും പറയും, നീ എന്ത് നഷ്ടം വന്നാലും പറയണം. ഒവ്വൊരു നിമിഷവും ലൈഫ് അടിച്ചു പൊളിക്കുന്ന കാര്യം പറയണേ ലാസ്റ്റ്. അപ്പൊ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും മറന്നുപോയി, ഒന്നെന്ന് പറയാം. അപ്പൊ എന്ത് കഷ്ടം വന്നാലും ഒവ്വൊരു നിമിഷവും ഒന്നും പറയാം. ലാസ്റ്റ് ഇത് പറയണേ കറക്റ്റായിട്ട്. ഓക്കെ, ലൈഫ് അടിച്ചു പൊളിക്കുന്ന കാര്യം പറയണേ. അപ്പൊ എന്ത് കഷ്ടം വന്നാലും അവിടെ നോക്കി പറ. അപ്പൊ എന്ത് കഷ്ടം വന്നാലും അവിടെ നോക്കി പറ, ക്യാമറ നോക്കി പറ. അപ്പൊ എന്ത് കഷ്ടം വന്നാലും ഒരു നിമിഷവും കമോൺ ഗായ്സ്, കട്ടക്ക് നിൽക്കണം. കാരണം ഒരൊറ്റ ലൈഫ്